ഹായ് ഹലോ നമസ്കാരം, ഞാൻ വിപിൻ രാജ്. PSC മാത്സ് ക്ലബിൻ്റെ ഇന്നത്തെ മാത്സ് ക്ലാസ്സിൽ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് സംഖ്യകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. അല്ല, നിങ്ങൾ പരീക്ഷകളിൽ കണ്ടിട്ടുണ്ടാവും സംഖ്യകളുടെ സ്ഥാനവിലകൾ, സംഖ്യകളുടെ സ്ഥാനം, സംഖ്യകളുടെ മുഖവിലകൾ. അപ്പോൾ ഇവരെ കുറിച്ചാണ് പ്രധാനമായിട്ട് നോക്കുന്നത്. ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറയണം. ഇവരെ തമ്മിൽ നമുക്ക് പരീക്ഷാ ഹാളിൽ എങ്ങനെ തെറ്റാതെ ചെയ്യാൻ പറ്റും, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. പിന്നെ നമ്മുടെ ചാനൽ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ സുഹൃത്തുക്കളും ഈ കൂട്ടത്തിൽ, ക്ലാസ് കാണുന്ന കൂട്ടത്തിൽ തന്നെ അതൊന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് ബാലൻസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുന്നു. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ ആദ്യം നമുക്ക് എന്താണ് സംഖ്യകളുടെ സ്ഥാനം, സ്ഥാനവില, മുഖവില, ഇത്രയും കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. ഇപ്പൊ ഞാൻ ഈ ഇമേജിനകത്ത് ഒരു നാലക്ക സംഖ്യയാണ് തന്നിരിക്കുന്നത്. അപ്പോ അക്കങ്ങളുടെ എണ്ണം നമുക്കറിയാലോ, സംഖ്യകളിൽ ഒരു സംഖ്യ തന്നിട്ട് അത് എത്ര അക്കങ്ങളുള്ള സംഖ്യകളാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം അല്ലെ. അപ്പോ ഇപ്പൊ നമ്മളോട് ഒരു 32 എന്ന സംഖ്യ തന്നിട്ട് ഇത് എത്ര അക്ക സംഖ്യയാണെന്ന് ചോദിച്ചാൽ രണ്ടക്ക സംഖ്യയാണെന്ന് നമുക്കറിയാം അല്ലെ. 114 എന്ന സംഖ്യയാണെങ്കിൽ ഇത് മൂന്നക്ക സംഖ്യയാണ്. 125 എന്ന സംഖ്യയാണെങ്കിൽ ഇത് മൂന്നക്ക സംഖ്യയാണ്, ശരിയല്ലേ. അപ്പൊ അക്കങ്ങളുടെ എണ്ണമാണിത്. പക്ഷെ അക്കങ്ങളുടെ എണ്ണം മാത്രം നമ്മൾ പഠിച്ചാൽ പോരാ, ഇവിടെ അക്കങ്ങളുടെ സ്ഥാനം കൂടി പഠിക്കണം കേട്ടോ. പിന്നെ ഈ അക്കങ്ങളുടെ മുഖവില എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നും കൂടെ പറയാം. അപ്പൊ ഇവിടെ ഞാൻ ഈ 32 എന്ന് പറയുന്ന സംഖ്യയിലെ രണ്ടക്കങ്ങളാണ് 3ഉം 2ഉം. ഈ 3ൻ്റെയും 2ൻ്റെയും മുഖവിലകളെ കുറിച്ച് ഞാൻ പറയുകയാണ് കേട്ടോ. സംഖ്യകളുടെ മുഖവില, ഫേസ് വാല്യൂ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. മുഖവില എന്താന്ന് വെച്ചാൽ 3ൻ്റെ മുഖവില എത്രാന്ന് വെച്ചാൽ 3 തന്നെയാണ്. 2ൻ്റെ മുഖവില എത്രയാന്ന് വെച്ചാൽ 2 തന്നെയാണ്. ഒരു സംഖ്യ തന്നിട്ട് അതിൻ്റെ മുഖവില എന്താണെന്ന് ചോദിച്ചാൽ ആ സംഖ്യയുടെ ആക്ച്വൽ വാല്യൂ അല്ലെങ്കിൽ യഥാർത്ഥ വിലയാണ് നമ്മൾ എന്ത് വിളിക്കുക, മുഖവില എന്ന് വിളിക്കുക. അപ്പൊ 32ലെ 3ൻ്റെ മുഖവില എത്രാന്ന് വെച്ചാൽ എന്ത് തന്നെയാണ്, അത് 3 തന്നെയാണ്. 2ൻ്റെ മുഖവില എന്താന്ന് വെച്ചാൽ നമ്മൾ എന്ത് പറയുക, 2 എന്ന് തന്നെ പറയുക. ഓർക്കാലോ, ഇതിനെയാണ് മുഖവില, ആ സംഖ്യയുടെ യഥാർത്ഥ വിലയാണ് മുഖവില. ഇനി എന്താണ് ഇതിന്റെ സ്ഥാനം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ സ്ഥാനത്തെ കുറിച്ചാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. ഇപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു എക്സാമ്പിൾ എടുക്കുകയാണ്. 2236 എന്ന് പറയുന്ന ഒരു സംഖ്യ എടുക്കുകയാണ്. ഇതിന്റെ സ്ഥാനം എന്താണ്, ഇതിനകത്തുള്ള അക്കങ്ങളുടെ സ്ഥാനത്തെ കുറിച്ച് നമ്മൾ എന്ത് പറയാണ്, ആ ഏറ്റവും റൈറ്റ് സൈഡിൽ നിന്ന് തുടങ്ങുക. ആദ്യത്തെ സ്ഥാനം എന്ന് പറയുന്നാൽ ഒറ്റയുടെ സ്ഥാനമാണ്. ഓക്കെ, അടുത്ത സ്ഥാനം എന്താന്ന് വെച്ചാൽ നമ്മൾ എന്ത് പറയും, അതിനെ 10ൻ്റെ സ്ഥാനം എന്ന് പറയും. 10. അടുത്ത സ്ഥാനം എന്താന്ന് വെച്ചാൽ ഏതാ അവര് പറയുക, 100ൻ്റെ സ്ഥാനം എന്ന് പറയുന്നു. അടുത്ത സ്ഥാനം എത്രാന്ന് വെച്ചാലോ, അത് 1000ൻ്റെ സ്ഥാനം എന്ന് പറയുന്നു. ഇത് സ്ഥാനം കേട്ടോ. സ്ഥാനം എന്താണ് എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞതാണ് സ്ഥാനം കേട്ടോ. ഓരോ സംഖ്യയുടെയും സ്ഥാനം ഏറ്റവും റൈറ്റ് സൈഡ് മുതൽ തുടങ്ങുക. ഏറ്റവും റൈറ്റിലുള്ളത് ഒറ്റയുടെ സ്ഥാനം, അതിന്റെ തൊട്ടടുത്ത് ലെഫ്റ്റിൽ വരുന്നത് 10ൻ്റെ സ്ഥാനം, അടുത്തത് 100ൻ്റെ സ്ഥാനം, 1000ൻ്റെ സ്ഥാനം. ഈ സ്ഥാനം അറിയാമെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്താൽ മതി, സ്ഥാന വിലയും കൂടെ ഒന്ന് നോക്കിയാൽ മതി. എന്താണ് സ്ഥാനവില എന്ന് നോക്കിയേ, കണ്ടോ, 6092 എന്ന് പറയുന്ന ഒരു സംഖ്യ. ഇതൊരു നാലക്ക സംഖ്യയാണ്. ഇത് എത്ര അക്കങ്ങളുണ്ട് എന്ന് വെച്ചാൽ 4 അക്കങ്ങളുണ്ട്. ഇപ്പൊ ഇവരുടെ സ്ഥാനം എന്താണ് എന്ന് ചോദിച്ചാൽ ഇതാ നോക്കിയേ, 2ൻ്റെ സ്ഥാനം എന്ത് എന്ന് ചോദിച്ചാൽ നമുക്ക് അതിനെന്ത് പറയാം, ഒറ്റ എന്ന് പറയാം. 9ൻ്റെ സ്ഥാനം എത്ര എന്ന് ചോദിച്ചാൽ എന്ത് പറയാ, 10 എന്ന് പറയാ. 0ൻ്റെ സ്ഥാനം എന്ത് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയാ, 100 എന്ന് പറയാ. 6ൻ്റെ സ്ഥാനം എന്ത് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയാ, 1000 എന്ന് പറയാ. പിടിയോ. അപ്പൊ 2നോട് നമ്മൾ 1 ഗുണിച്ചാൽ അത് എന്ത് തന്നെ എടുക്കുക, 2 എന്ന് തന്നെ എടുക്കുക, ശരിയല്ലേ. അടുത്ത 9നോട് ഞാൻ എന്ത് ചെയ്യാണ്, 10ൻ്റെ സ്ഥാനം അല്ലെ. അപ്പൊ നമ്മൾ അവിടെ എന്താ ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, സ്ഥാനവില കാണാൻ വേണ്ടി ഒരു സംഖ്യയുടെ മുഖവിലയോട് അതിൻ്റെ സ്ഥാനം കൂടി ഗുണിച്ചെഴുതുക. ഒരു സംഖ്യയുടെ മുഖവിലയോട് അതിൻ്റെ സ്ഥാനം കൂടി ഗുണിച്ചെഴുതിയാൽ നമുക്ക് കിട്ടുന്ന വാല്യൂവിനെ നമ്മൾ പറയുന്ന പേരാണ് എന്ത്, അതിൻ്റെ സ്ഥാനവില എന്ന് പറയുന്നത്. കണ്ടോ, ഇവിടെ ഈ 9 എന്ന് പറയുന്ന അതിൻ്റെ മുഖവിലയാണ് സംഖ്യയുടെ, അതിൻ്റെ സ്ഥാനം എന്ന് പറയുന്ന 10 ആണ്. അങ്ങനെ മൊത്തത്തിൽ എത്രയായി, 90. ഇതാണ് സ്ഥാനവില.
ഓക്കെ. ഇവിടുത്തെ സംഖ്യ ഏതാണെന്ന് വെച്ചാൽ പൂജ്യം, അതതിന്റെ മുഖവിലയാണ്. നൂറ് എന്ന് പറയുന്ന എന്താണ്? അതിന്റെ സ്ഥാനമാണ്. അതിനെ തമ്മിൽ ഗുണിച്ചാൽ പൂജ്യം ഉണ്ടോ? പൂജ്യം എന്ന് പറയുന്ന മുഖവിലയാണെങ്കിൽ അതിനകത്ത് എന്ത് കൊടുത്താലും സ്ഥാനം കൊടുത്താൽ, സ്ഥാനം എത്ര എന്ന് വെച്ചാൽ നൂറാ, പക്ഷെ സ്ഥാനവില എന്ത് എന്ന് വെച്ചാൽ ഈ സംഖ്യയിൽ 6092 പൂജ്യത്തിന്റെ സ്ഥാനം എന്ത് എന്ന് വെച്ചാൽ നൂറെന്നും, സ്ഥാനവില എന്ത് എന്ന് ചോദിച്ചാൽ പൂജ്യം എന്നും പറയാനുള്ള ഒരു അവസ്ഥ നമുക്ക് ഉണ്ടായിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഓക്കെ, ഇനി അവസാനത്തെ സംഖ്യ ഉണ്ട് 6. 6 മുഖവില 6 തന്നെയാണ്, പക്ഷെ അതിന്റെ സ്ഥാനം 1000 ആയതുകൊണ്ട് 6000 കൊണ്ട് ഗുണിച്ചിട്ട് നമ്മൾ എന്തെന്ന് എഴുതുന്നു? 6000 എന്ന് എഴുതുന്നു. പറഞ്ഞ കാര്യം വ്യക്തമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്താണ് മൂന്ന് കാര്യങ്ങൾ നമ്മൾ പഠിച്ചത്? ഒരു സംഖ്യയുടെ മുഖവില, ശരിക്കും വിലയെ, സംഖ്യയുടെ യഥാർത്ഥ വിലയെ നമ്മൾ എന്ത് വിളിക്കുന്നു? മുഖവില എന്ന് വിളിക്കുന്നു. അതിന്റെ സ്ഥാനം എന്ന് പറയുന്നത് അത് മറ്റൊരു, ഈ ഒരു സംഖ്യ അല്ലെങ്കിൽ ഈ ഒരു അക്കം മറ്റൊരു വലിയ സംഖ്യയിലേക്ക് അല്ലെങ്കിൽ ഒന്നിലധികം അക്കങ്ങളുള്ള സംഖ്യയിലേക്ക് മാറുമ്പോൾ അതിനെന്തുണ്ടാവും? ഒരു സ്ഥാനം ഉണ്ടാവും, ഒറ്റയോ പത്തോ നൂറോ ആയിരോ അല്ലേ. ഈ സ്ഥാനത്തെയും അതിന്റെ മുഖവിലയും കൂടെ തമ്മിൽ ഗുണിച്ചാൽ എന്ത് കിട്ടും? അത് സ്ഥാനവില എന്ന് പറയും. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരു എക്സാമ്പിള് എടുത്തു നോക്കാം. ഒരു എക്സാമ്പിളും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. 7413 എന്ന് പറഞ്ഞൊരു സംഖ്യ എടുക്കുകയാണ് കേട്ടോ. ഇതൊരു നാലക്ക സംഖ്യയാണ്, ശരിയല്ലേ. ഇതിനകത്ത് 741 ആണെങ്കിലോ മൂന്നക്ക സംഖ്യയാണ്, 74 ആണെങ്കിലോ രണ്ടക്ക സംഖ്യയാണ്, 7 മാത്രമാണെങ്കിലോ ഒരക്ക സംഖ്യയാണ്. ഇതിനകത്ത് തന്നെ ഞാൻ ഒരു അക്കവും കൂടെ ഇടുകയാണ്, 5. അപ്പൊ ഇത് എത്ര സംഖ്യയായി? 5 സംഖ്യയായി. അപ്പൊ ഇവിടെ നോക്കിയേ, ഇത് ഒറ്റയുടെ സ്ഥാനം, ഇത് 10 സ്ഥാനം, ഇത് 100 സ്ഥാനം അല്ലെ. അടുത്ത് വരുന്ന ആരാ? 1000 സ്ഥാനം. അടുത്ത് വരുന്ന ആരായിരിക്കും? അപ്പോ 10000 സ്ഥാനം. ഓർത്തിരിക്കാം, പിടിയിട്ടോ. അപ്പൊ ഇതിനകത്ത് നിങ്ങളോട് എന്ത് ചോദിക്കാം? ഒന്നിന്റെ സ്ഥാനം എത്ര? ഈ സംഖ്യയിൽ ഒന്നിന്റെ സ്ഥാനം എത്ര എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയാ? 100 എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ സ്ഥാന വില എത്ര എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയണം? അതും എന്ത് തന്നെയാണ്? 100. കാരണം എന്താ? 1 കൊണ്ട് ഗുണിച്ചാൽ എന്ത് തന്നെ കിട്ടുള്ളൂ? 100 തന്നെ കിട്ടുള്ളൂ. ഇവിടെ ഈ സംഖ്യയിൽ ഒന്നിന്റെ മുഖവില എന്ത് എന്ന് ചോദിച്ചാൽ ആരെ തന്നെ എഴുതിയാൽ മതി? 1 തന്നെ എഴുതിയാൽ മതി. ഓക്കെ, ഇനി ഇതിനകത്ത് 4 പരിഗണിക്കുന്നെങ്കിൽ എന്റെ മുഖവില എന്ന് പറയുന്ന 4, അതിന്റെ സ്ഥാനം എത്ര എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? 1000 എന്ന് പറയും. സ്ഥാനം, സ്ഥാനവില എത്ര എന്ന് വെച്ചാലോ? 4000 എന്ന് പറയും. ഇങ്ങനെയാണ് നമ്മൾ മൂന്ന് ഐറ്റംസ് ഇപ്പൊ പഠിക്കുന്നത്. അപ്പൊ ഒരു സംഖ്യയുടെ മുഖവില, അതിന്റെ സ്ഥാനം, സ്ഥാനവില. ഓക്കെ, അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. എന്റെ കൂടെ തന്നെ നിങ്ങൾ ചോദ്യങ്ങൾ ചെയ്തു വരാൻ ശ്രമിക്കുക. തന്നിരിക്കുന്ന ഒരു സംഖ്യ നോക്കേ, എത്ര അക്കങ്ങളുണ്ട്? 7 ഒരു സംഖ്യയാണ്. ഈ സംഖ്യയിൽ 5 സ്ഥാനം എന്ത് എന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? ഒറ്റ, 10, 100, 1000, 10000 എന്ന് പറയും അല്ലെ. 5 സ്ഥാനം എന്ത് എന്ന് വെച്ചാൽ 10000 എന്ന് പറയുക. 5 മുഖവില എന്തെന്ന് വെച്ചാൽ 5 തന്നെ പറയുക. ഇനി നമുക്ക് വേണ്ട എന്താ? ചോദ്യത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താ? സ്ഥാനവില എന്ത്? 5 സ്ഥാനവില. 5 സ്ഥാനവില എന്തെന്ന് വെച്ചാൽ നമ്മൾ എന്ത് പറഞ്ഞാൽ മതിയടാ? 5 എത്ര എന്ന് എഴുതിയാൽ മതി. അതിന്റെ സ്ഥാനമായ 10000 കൊണ്ട് ഗുണിക്കുക. എത്ര കിട്ടും? അത് 50000 എന്നുള്ള രീതിയിൽ മാറുന്നു. ഓക്കെ, ഒറ്റ, 10, 100, 1000, 10000. 10000 × 5 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 50000. ശ്രദ്ധിച്ചോളൂ. അപ്പൊ ഇതിനകത്ത് പ്രധാനമായിട്ടും ഉള്ള ഒരു വാല്യൂ എന്ന് പറഞ്ഞാൽ 5. ഈ 5 പറഞ്ഞാൽ ആരാണ്? ഈ സംഖ്യയുടെ മുഖവിലയാണ്. ഈ 10000 എന്ന് പറയുന്നത് എന്താണ്? സംഖ്യയുടെ സ്ഥാനമാണ്. ഈ 50000 എന്ന് പറയുന്നത് എന്താണ്? സ്ഥാന വിലയാണ്. തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക. നമുക്ക് ഇവിടുത്തെ ആൻസർ എന്താണ്? 50000 കേട്ടോ. ഓക്കെ, യെസ്. അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക്, എത്ര അക്കങ്ങളുണ്ടെന്ന് നോക്കുക. എത്ര അക്കങ്ങളുള്ള സംഖ്യയാണ്? 6 സംഖ്യയാണ്. ഇതിൽ 8 മുഖവില എന്ത് എന്ന് ചോദിക്കുന്നു. ചോദിക്കുമ്പോ ഇതിപ്പോ നമ്മൾ ചെയ്തു വരുന്നതുകൊണ്ട് പെട്ടെന്ന് ഓർമ്മ വരുന്നു. അപ്പൊ ഇതിനകത്ത് ഈ സംഖ്യയിൽ 8 മുഖവില എന്ത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോരുത്. 1000, 8000 ഒന്നും എടുത്തെഴുതരുത്. പകരം നമ്മൾ എന്ത് ചെയ്താൽ മതി? മുഖവില എന്ന് പറഞ്ഞാൽ ഇതിന്റെ യഥാർത്ഥ വില, ആ സംഖ്യയുടെ മുഖത്ത് എഴുതിയിരിക്കുന്നത് എന്തോ അത് തന്നെയാണ് കേട്ടോ. അപ്പൊ മുഖവില, 8 മുഖവില എത്ര എന്ന് വെച്ചാൽ എന്ത് തന്നെയാണ്? 8. അതേത് സംഖ്യയിലായാലും 8 തന്നെയായിരിക്കും. സ്ഥാനവും സ്ഥാനവിലയും മാത്രമേ മാറ്റം വരുന്നുള്ളൂ. ഓക്കെ, അടുത്ത സംഖ്യ ഏതാണ് കണ്ടോ? എത്ര അക്കങ്ങളുണ്ട്? 25074 എത്ര അക്കങ്ങളുണ്ട്? 5 അക്കങ്ങളുണ്ട്.
ഇതിൽ അഞ്ചിന്റെ സ്ഥാന വില ചോദിച്ചിട്ടുണ്ട് അല്ലെ. നോക്ക്, അഞ്ച് എത്ര സ്ഥാനത്താ? ഏത് സൈഡിൽ നിന്ന് എണ്ണി തുടങ്ങണം? റൈറ്റ് സൈഡിൽ നിന്ന്. ഒറ്റ, പത്ത്, നൂറ്, ആയിരം അല്ലെ. അപ്പൊ അഞ്ച് എത്രാമത്തെയാന്ന് നോക്കിയ ആയിരത്തിന്റെ സ്ഥാനത്തുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അഞ്ചിന്റെ സ്ഥാന വില എന്താ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയാ, അഞ്ച് ഇൻറ്റു ആയിരം എന്ന് പറയാ അല്ലെ. അഞ്ച് ഇൻറ്റു ആയിരം, അഞ്ച് ഇൻറ്റു ആയിരം എന്ന് പറഞ്ഞാൽ ആരാ? അയ്യായിരം അല്ലെ. മുഖവില ചോദിച്ചാൽ അഞ്ച് അല്ലെ. സ്ഥാനം ചോദിച്ചാൽ ആയിരം. പറ്റുമോ? പറ്റും. യെസ്. അടുത്ത ചോദ്യം, 7535 എന്ന സംഖ്യയിൽ അഞ്ചിന്റെ സ്ഥാന വിലകൾ തമ്മിലുള്ള വ്യത്യാസം എത്ര? ഇവിടെ മുതൽ ഒന്ന് സൂക്ഷിക്കുക കേട്ടോ. സ്ഥാന വിലകൾ തമ്മിലുള്ള വ്യത്യാസം ചോദിച്ചിട്ടുണ്ട്. സ്ഥാന വിലകൾ തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ രണ്ട് അഞ്ച് ഈ സംഖ്യയിൽ തന്നിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ അഞ്ചിന്റെ സ്ഥാനം ഒറ്റയാണ്. അപ്പൊ അതിന്റെ സ്ഥാനവില എന്ന് പറഞ്ഞാൽ അഞ്ച് ഇൻറ്റു ഒന്ന് അഞ്ച് തന്നെ ആയിരിക്കും. അടുത്ത അഞ്ചിന്റെ സ്ഥാനം ഏതാ നോക്കിയാ? ഒറ്റ, പത്ത്, നൂറ്. അപ്പൊ എന്തെടുക്കുക? അഞ്ച് ഇൻറ്റു നൂറ് എന്നെടുക്കുക. അപ്പൊ എത്ര കിട്ടി? അഞ്ഞൂറ് എന്ന് കിട്ടിയില്ലേ. അഞ്ഞൂറിൽ നിന്ന് അഞ്ച് കുറച്ചാൽ എത്ര കിട്ടി? 495 കിട്ടിയില്ലേ. ഓക്കെ, അപ്പൊ ഇവര് തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയുന്നു? 495 എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ അഞ്ചിന്റെ സ്ഥാനം എന്ത് എന്ന് വെച്ചാൽ ഒറ്റയാണ്. അടുത്ത അഞ്ചിന്റെ സ്ഥാനം ഏതാന്ന് വെച്ചാലോ? നൂറാണ്. അപ്പൊ അഞ്ചും എടുക്കുന്നു, അഞ്ഞൂറും എടുക്കുന്നു. അഞ്ഞൂറിൽ നിന്ന് നമ്മൾ ആരെ കുറയ്ക്കുന്നു? അഞ്ചിനെ കുറയ്ക്കുന്നു. ഇനി ഇതിനകത്ത് തന്നെ സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ചോദിക്കുക കേട്ടോ. അഞ്ചിന്റെ സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ചോദിച്ചാലോ, നമ്മൾ 100 - 1 എന്ന് എഴുതിയാൽ മതി. ഡീറ്റോ 100 - 1 ആരാ? 99 അല്ലെ. എന്നിട്ട് ഈ 99 ഏതുകൊണ്ട് ഗുണിച്ചാലും മതി. അഞ്ചു കൊണ്ട് ഗുണിച്ചാലും ഏത് കിട്ടും? സ്ഥാന വില കിട്ടും കേട്ടോ. പിടിയിട്ടോ, ഇത് സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ്. സ്ഥാന വ്യത്യാസമാണ് നമ്മൾ ഈ എഴുതിയിരിക്കുന്നത് കേട്ടോ. സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. മറ്റേതോ? സ്ഥാന വിലകളാണ്. ഓക്കെ, മുഖവിലകൾ തമ്മിലുള്ള വ്യത്യാസമാണെങ്കിലോ? രണ്ട് സംഖ്യകൾ അഞ്ചും അഞ്ചും അല്ലേ. അഞ്ചിൽ നിന്ന് അഞ്ച് കുറച്ചാൽ എന്ത് തന്നെ കിട്ടും? സീറോ തന്നെയാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ അടുത്തത് നോക്കിയേ. 5 0 3 5 3 5 എന്ന സംഖ്യയിൽ മൂന്നിന്റെ സ്ഥാന വിലകളുടെ തുക എത്രയാണ് എന്നാണ്. നേരത്തെ നമ്മൾ വ്യത്യാസം ചെയ്തു, ഇവിടെ വരുമ്പോൾ മൂന്നിന്റെ സ്ഥാന വിലകളുടെ തുക ചോദിക്കുന്നു. വ്യക്തമായിട്ട് നോക്കിക്കോളൂ, സമാധാനമായിട്ട് ചെയ്തോളൂ. ഓക്കെ, ഒറ്റ, പത്ത്, നൂറ്, ആയിരം, 10,000, 100,000 ഇങ്ങനെയല്ലേ പോകുന്നേ. അപ്പൊ നാ നോക്ക്, ഇവിടെ 10 സ്ഥാനത്തൊരു 3 അല്ലെ, പിന്നെ 1,000 സ്ഥാനത്തൊരു 3. അപ്പൊ ആ രണ്ട് മൂന്നുകളുടെയും സ്ഥാന വിലകൾ എത്ര എന്ന് ചോദിച്ചാൽ നമ്മൾ എന്തെടുക്കുന്നു? 3000 - എത്ര എന്നെടുക്കുന്നു? 30 എന്നെടുക്കുന്നു. കാര്യമുണ്ടോ? ഇല്ല. ഇവിടെ തുക ചോദിക്കുമ്പോൾ മൈനസ് ഇട്ടാ ശരിയാവോ? ഇല്ല, പ്ലസ് തന്നെ ഇടണം. ശരിയല്ലേ. ആദ്യത്തെ മൂന്നിൻ്റെത് 3000, അടുത്ത മൂന്നിൻ്റെത് 30 അല്ലെങ്കിൽ 30 + 3000. തുക ചോദിച്ചത് കൊണ്ട് ആൻസർ 3000 + 30. അപ്പൊ എത്ര ടി? 3030 എന്നാണ് എഴുതേണ്ടത്. 3030 ശരിയല്ലേ. എന്നാൽ ഇതിനകത്ത് സ്ഥാന വിലകൾ തമ്മിലുള്ള വ്യത്യാസമാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ എത്ര എഴുതേണ്ടി വരും? 2970 എന്ന് എഴുതേണ്ടി വരും. വ്യത്യാസം ചോദിക്കുകയാണെങ്കിൽ പിടികിട്ടി എന്നാണ് എന്റെ വിശ്വാസം. ഓക്കെ, യെസ്. അപ്പൊ അടുത്തൊരു ചോദ്യം, ദശാംശ സംഖ്യകൾ വന്നിട്ടുണ്ട് അല്ലെ. 114.5 എന്ന സംഖ്യയിൽ അഞ്ചിന്റെ സ്ഥാന വില എന്ത് എന്നാണ് ചോദ്യം. അപ്പൊ ഇത്തരത്തിൽ ദശാംശ സംഖ്യകൾ വന്നാൽ നമ്മൾ എങ്ങനെയാണ് സ്ഥാന വിലകൾ നിർണ്ണയിക്കുക? അതിനുവേണ്ടി ഒരു എക്സാമ്പിൾ ഞാൻ എഴുതാം. 123.456 ഇതൊരു സംഖ്യയാണ്, ദശാംശ സംഖ്യയാണ്. അപ്പൊ ഈ സൈഡ് നമുക്കറിയാം ഇത് ഒറ്റയാണെന്ന് നമുക്കറിയാം. ഇവിടെ വരുമ്പോഴോ അത് 10 നമുക്കറിയാം. ഇവിടെ വരുമ്പോഴോ അറിയാം. എന്നാൽ ദശാംശത്തിന് ശേഷം 4 വരുമ്പോ ഇതിനെ നമുക്ക് 1/10 എന്നെടുക്കാം. 5 വരുമ്പോ അതിനെ നമുക്ക് 1/100 എന്നെടുക്കാം. 6 വരുമ്പോ നമുക്ക് എന്തെടുക്കാം? 1/1000 എന്നെടുക്കാം. ഓർത്തോണം, ഈ രീതിയിൽ എവിടേക്ക് പോകുന്നു? റൈറ്റിലേക്ക്. ദശാംശത്തിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന റൈറ്റ് സൈഡിലെ നമ്പർ എന്താണ്? 1/10,
100, 1/1000 അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ദശാംശത്തിന് ശേഷം വരുന്ന സംഖ്യകൾക്കാണ് കേട്ടോ. അപ്പൊ ഇവിടെ അഞ്ചിന്റെ സ്ഥാനം കാണാൻ പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, 114.5 അഞ്ച് എന്ന് പറയുന്നത് ദശാംശത്തിന് തൊട്ടടുത്ത സംഖ്യയാണ് അല്ലെ. അപ്പൊ അതിന്റെ സ്ഥാനം ഏത് എന്ന് വെച്ചാൽ നമുക്ക് എന്ത് പറയാം, 1/10 എന്ന് വേണം പറയാൻ. ഇത് ഇതിന്റെ സ്ഥാനത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു കേട്ടോ, 1/10. എന്നാൽ ഇതിന്റെ സ്ഥാന വിലയാണ് നമ്മളോട് ചോദിക്കുന്നത് എന്നിരിക്കട്ടെ. ഇവിടെ ചോദിച്ചിരിക്കുന്ന സ്ഥാന വില തന്നെയാണ്, അതിന്റെ ആക്ച്വൽ വാല്യൂ വരേണ്ട എങ്ങനെയാ, 5/10 എന്ന് വേണം നമ്മൾ എഴുതാൻ കേട്ടോ. 0.5 എന്നല്ല എഴുതേണ്ടത്, 5/10 എന്ന് എഴുതണം. പക്ഷെ ഇവിടെ ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഇതിനകത്തൊന്നും എന്ത് തന്നിട്ടില്ല, 5/10 തന്നിട്ടില്ല. പക്ഷെ ചോദ്യം സ്ഥാന വിലയുമാണ് അല്ലെ. ആക്ച്വലി ആൻസർ എഴുതേണ്ടത് എങ്ങനെയാണ്, 5/10 എന്നാണ്. പക്ഷെ ഇപ്പൊ ഇവിടെ ഓപ്ഷനകത്ത് അതില്ലാത്തത് കൊണ്ട് നമ്മൾ ആരെ സെലക്ട് ചെയ്യുന്നു, പറഞ്ഞ കാര്യം മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്താണ് സ്ഥാനം, എന്താണ് സ്ഥാനവില, ദശാംശ സംഖ്യയിൽ എങ്ങനെയാണ് സ്ഥാനം കണ്ടെത്തുക, സ്ഥാനവിലകൾ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെ, ഇതാണ് നമ്മളിപ്പോ പറഞ്ഞത്. ദശാംശം ഇല്ലാത്ത സംഖ്യയിലാണെങ്കിൽ ഏറ്റവും റൈറ്റ് സൈഡിൽ ആരാ, ഒറ്റ, പിന്നെ 10, 100, 1000 എന്ന് ലെഫ്റ്റിലേക്കും. എന്നാൽ ദശാംശം വരുന്ന സംഖ്യകളിലാണെങ്കിൽ ദശാംശത്തിന് ശേഷം 1/10, 1/100, 1/1000 ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, പറഞ്ഞ കാര്യം എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അതുപോലെ നമ്മൾ ഇത്രയും സമയം പഠിച്ച കാര്യങ്ങളെല്ലാം കൂടെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്. SCERT ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് എടുത്തതാണ്. അപ്പൊ ആ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് ചെയ്തു നോക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു സംഖ്യയുണ്ട്, ഒരു 6-അക്ക സംഖ്യയാണ്. ഇപ്പൊ സംഖ്യ നമുക്ക് എങ്ങനെ വായിക്കാം, 546,312 എന്ന് വായിക്കാം. ഈ സംഖ്യയില് 6-ന്റെ മുഖവില 1000 ആണ് എന്നതാണ് എന്താണ് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്. 6-ന്റെ മുഖവില 1000 ആണ്. നമുക്കറിയാം 6 എന്ന് പറയുന്ന സംഖ്യയുടെ മുഖവില 6 അല്ലാതെ മറ്റൊരു സംഖ്യ വരില്ല, ശരിയല്ലേ. അപ്പൊ 1000 എന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കോ, ഇല്ല. അപ്പൊ അത് തന്നെ ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്യും, ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാ. ഓക്കെ, അടുത്ത 3-ന്റെ സ്ഥാനം 300 എന്ന് പറയുന്നു. 3-ന്റെ സ്ഥാനം 300 മൂന്നിന്റെ സ്ഥാനം നോക്കിയ ഒറ്റ, 10, 100. 3-ന്റെ സ്ഥാനം 100 300 കേട്ടോ. സ്ഥാനം നമ്മൾ ഒരിക്കലും 300, 400, 500 പറയാറില്ല, ഒന്നുകിൽ 1 അല്ലെങ്കിൽ 10, 100, 1000 അങ്ങനെ പറയത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ 300 എന്ന് പറയുന്ന പ്രയോഗം തെറ്റാണ്, അതുകൊണ്ട് ആ സ്റ്റേറ്റ്മെന്റും തെറ്റാ. അടുത്ത് നോക്കാം, അടുത്ത് നോക്കിയേ, 5-ന്റെയും 3-ന്റെയും സ്ഥാന വിലകൾ തമ്മിലുള്ള വ്യത്യാസം 99,900 ആണ് എന്ന് പറയുന്നു. 99,900 ആണോ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പൊ 5-ന്റെയും 3-ന്റെയും സ്ഥാനവിലകൾ നമുക്ക് പരിശോധിക്കാം. 5-ന്റെ സ്ഥാനവില എത്രയാ, സ്ഥാനവില എത്രയാ, അതെ, 5-ന്റെ സ്ഥാനവില എന്ന് പറഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് പറയാം എത്രയാന്ന് എഴുതാം, 500,000 എന്ന് വേണം എഴുതാൻ കേട്ടോ. എത്രയാന്ന് എഴുതും നമ്മള്, 500,000 ആയിട്ടുണ്ടോ, 500,000 ആയിട്ടുണ്ടോ, ഇല്ല, ആയോ, ആയി കേട്ടോ. ഈ എഴുതിയിരിക്കുന്നത് എന്താണ്, 500,000, ഒറ്റ, 10, 100, 1000, 10,000, 100,000, 500,000. ഇനി നമുക്ക് എന്താ വേണ്ടത്, 3-ന്റെയും സ്ഥാനവിലകൾ കേട്ടോ. 3-ന്റെയും അപ്പൊ 3-ന്റെ സ്ഥാനവിലയും കൂടെ നമുക്ക് ഇതിനകത്ത് വേണം. 3-ന്റെ സ്ഥാനവില എന്ന് പറഞ്ഞാൽ ആരാ, 3×100 എന്ന് അല്ലേ. അപ്പൊ 500,000 300-നെ കുറച്ചാൽ നമുക്ക് എത്ര കിട്ടും, 499,000 എത്ര കിട്ടും, 900,000 എന്ന് കിട്ടുമോ, ഇല്ല, 300 കുറയ്ക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് കിട്ടും, 700 എന്ന്, 499,700 എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ, ശരിയല്ലേ. അതിവിടെ ശരിയാണോ, അല്ല. പക്ഷേ നമുക്കിവിടെ വ്യക്തമായിട്ട് മറ്റൊരു കാര്യം മനസ്സിലാക്കാം, ഇതിന്റെ സ്ഥാനങ്ങൾ മാത്രമാണ് എടുക്കുന്നത് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ രീതിയിൽ ചെയ്യാൻ പറ്റും. കാരണം 5-ന്റെ സ്ഥാനം എന്ന് പറയുന്ന ആരാ, 100,000 അല്ലെ. ഇതിൽ നിന്ന് ആരുടെ സ്ഥാനമായ, 3-ന്റെ സ്ഥാനമായ 100-നെ മൈനസ് ചെയ്യാം. ഇപ്പൊ എത്ര കിട്ടും, 99,900 എന്ന് കിട്ടും. അപ്പൊ അത് ശരിയാ,
പിടികിട്ടിയോ? അപ്പൊ അത് ഏതാണെങ്കിൽ സ്ഥാനത്തിന്റെ വ്യത്യാസമാണെങ്കിൽ ശരിയാ, പക്ഷെ സ്ഥാന വിലകളായതുകൊണ്ട് നമുക്കിവിടെ ശരിയാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഇത് രണ്ടും ഇതും തെറ്റാ. അങ്ങനെ ഈ പറഞ്ഞ മൂന്ന് സ്റ്റേറ്റ്മെന്റും തെറ്റാണെന്നാണ് നമ്മൾ കൺക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ എന്താണ് മുഖവില, എന്താണ് സ്ഥാനം, എന്താണ് സ്ഥാനവില, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് കേട്ടോ. അപ്പൊ അതിനകത്ത് തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതിയും കൂടെ പറയാം. അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഈ സ്ഥാനവിലയായിട്ട് ബന്ധപ്പെട്ടതായിട്ടോ ഇതാ കേട്ടോണം. 11,000, 11,100, 11,000 ഇവരെ ചേർത്ത് നമുക്കൊരു സംഖ്യ ആക്കി എഴുതാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? 11,000 എന്ന് കേൾക്കുമ്പോൾ തന്നെ 11 നമ്മൾ അതുപോലെ എഴുതുക. അതിൻ്റെ വില എത്രയാ? 1,000. 1,000 മൂന്ന് പൂജ്യം ഇടുക, അല്ലെങ്കിൽ 1,000 കൊണ്ട് ഗുണിക്കുക. 11,100, 11,100 വന്നാൽ നമ്മൾ 11 അവിടെ എഴുതുക. എത്ര പൂജ്യം ഇടുക? 2 പൂജ്യം ഇടുക അല്ലെ. പിന്നെ വരുന്ന 11,100, അതിനകത്ത് പൂജ്യം ഒന്നും ഇടാനില്ല, ആഡ് ചെയ്താൽ മാത്രം മതി. അപ്പൊ എത്ര കിട്ടും? 1 കിട്ടി, 1 കിട്ടി, 1 കിട്ടി, 1, 2 കിട്ടി. കണ്ടോ, അപ്പൊ കിട്ടിയിരിക്കുന്നത് 12,111 എന്നാണ്. 12,111 എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതാണ് ഇവിടുത്തെ ആൻസർ. 12,111 എങ്ങനെ കിട്ടിയെന്ന് മനസ്സിലായോ? ഓക്കെ, എങ്ങനെയാ? ആ, ഇതിനെ ഓരോ സംഖ്യകൾക്കും അവരുടെ സ്ഥാനം അല്ലെ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ സ്ഥാനവില കണ്ടുപിടിച്ചു, എന്നിട്ട് അവരെ ആഡ് ചെയ്തു. പിടിയിട്ടോ? 11 സ്ഥാനം 1,000 ആണ്. അപ്പൊ 11 × 1,000 എടുത്തു, 11,000. അടുത്ത 11 സ്ഥാനം 100 ആണ്. അപ്പൊ 11,100, 1,100, പിന്നെ ഒരു 11 കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. ഓക്കെ, ശരി. അപ്പൊ അടുത്തൊരു ചോദ്യം, 17,700, 17 ഇതിനെ എങ്ങനെ സംഖ്യാരൂപത്തിൽ എഴുതാം എന്നാണ് ചോദ്യം. ഇപ്പൊ നമ്മൾ ചെയ്ത രീതിയിൽ തന്നെ എഴുതുക. ആദ്യം പറഞ്ഞിരിക്കുന്ന എന്താണ്? 17,000, 17,000 ആണെങ്കിൽ 17 അതുപോലെ ഇടുക. എത്ര പൂജ്യം ഇടുക? 3 പൂജ്യം. 700, അപ്പൊ 7 അവിടെ ഇടുക. എത്ര പൂജ്യം? 2 പൂജ്യം. പിന്നെ 17,100, അപ്പൊ എത്ര എന്ന് എഴുതുക? 17 എന്ന് എഴുതാം. ശരിയല്ലേ? ഇവര് നമ്മൾ ആഡ് ചെയ്താൽ പോരെ. ഇപ്പൊ എത്ര കിട്ടി? ഇവിടുത്തെ 17 അതുപോലെ എഴുതി, ഇവിടെ ഒരു 7 കിട്ടി, പിന്നെ ഒരു 17. കണ്ടോ, ഇപ്പൊ 17,717 എന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് എന്ത് വന്നിട്ടില്ല? എക്സ്ട്രാ നമ്പേഴ്സ് ഒന്നും അടുത്തടുത്ത് വന്നിട്ടുമില്ല, അവർ ആഡ് ചെയ്യേണ്ടി വന്നിട്ടുമില്ല കേട്ടോ. അപ്പൊ ഇതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി. ഈ മോഡൽ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് നമ്മൾ വില കൊടുത്ത് ചെയ്തത് എന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സംഖ്യകളുടെ മുഖവില, സ്ഥാനം, സ്ഥാനവിലകൾ എന്നിവ മനസ്സിലാക്കുന്നത്. ഇത് നമ്മുടെ പരീക്ഷകളിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ അത് കൃത്യമായിട്ട് നോക്കുക. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സംഖ്യകളൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ സംഖ്യകൾ ഇട്ട് സ്ഥാനങ്ങൾ, സ്ഥാനവിലകളെല്ലാം സെപ്പറേറ്റ് കണ്ടുപിടിക്കുക, വ്യത്യാസം കണ്ടുപിടിക്കുക, തുക കണ്ടുപിടിക്കുക, അങ്ങനെ ചെയ്ത് ശീലിക്കുക കേട്ടോ. അപ്പൊ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക? നല്ല നല്ല കമൻസ് രേഖപ്പെടുത്തുക, എല്ലാവരും നന്നായിട്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ക്ലാസ് കാണുന്ന എല്ലാവരും എന്ത് ചെയ്യുക? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മുടെ പുതിയ ക്ലാസ്സുകളൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ക്ലാസ്സിൽ പങ്കെടുത്ത അല്ലെങ്കിൽ ക്ലാസ് കാണാനിടയായ എല്ലാവർക്കും നന്ദി. താങ്ക് യു, താങ്ക് യു, താങ്ക് യു സോ മച്ച്. ബൈ.